പ്രെയർ ക്ലിനിക്കിൻ്റെ ഒരു നൂതന എപ്പിസോഡുമായിട്ട് ഇതാ നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്നു. ഇത് കണ്ട് ഗ്രഹിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചുമ എന്ന് പറയുന്നൊരു വിഷയമാണ്. ആർക്കും ചുമയില്ലാത്തവരില്ല, എല്ലാവരും ചുമയുള്ളവരാണ്, ഇന്നല്ലെങ്കിൽ നാളെ. എന്നാൽ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും ചികിത്സാ രീതികളെക്കുറിച്ചും പറയുവാൻ ഇന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരും ശ്രദ്ധ വെച്ച് കേൾക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ മാന്യമായ നമസ്കാരം. ഇന്ന് നമ്മൾ ഇത്രയും ആളെ എന്നെ സഹായിക്കുകയും സ്നേഹിക്കുകയും എനിക്ക് പ്രോത്സാഹനം തന്ന ഈ വീഡിയോകളൊക്കെ ചെയ്യുവാനായിട്ട് എന്നെ ഇടയാക്കിയ പ്രിയപ്പെട്ട പ്രേക്ഷകരോടുള്ള നന്ദി സ്നേഹമൊക്കെ ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു. പിന്നെ ഇന്ന് നമ്മുടെ മുമ്പിലുള്ള കാര്യമെന്ന് പറയുന്നത് ചുമ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതായിട്ടുള്ളൊരു കാര്യമാണ് ചുമ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ജലദോഷമൊക്കെ വരുന്നതായിട്ടുള്ള സമയത്ത് ചുമ വരും. ആ ചുമ നമുക്ക് ഒരാഴ്ചയോ ചിലപ്പോൾ 2 ആഴ്ചയോ ഒക്കെ നിൽക്കാം. നമ്മൾ ഈ 2 ആഴ്ചയിൽ കൂടുതൽ ചുമയാണെങ്കിൽ നമ്മൾ അത് എക്സ്റേ ഒക്കെ എടുത്ത് പരിശോധിക്കേണ്ടി വരും. ഒരു 2-3 ദിവസം നമുക്ക് ചുമ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ബ്ലഡ് പരിശോധിച്ച് നോക്കേണ്ടി വരും. ഈ ബ്ലഡ് പരിശോധിച്ച് നോക്കേണ്ടി വരുമ്പോൾ കൗണ്ട് കൂടുതലാണെങ്കിൽ അതിന് ആൻറ്റിബയോട്ടിക്സ് എടുത്ത് നമ്മുടെ ചുമ മാറ്റേണ്ടതാണ്. എന്നാൽ ചുമ കൂടുതലായിട്ട് നിൽക്കുകയാണ്, 2 ആഴ്ച 3 ആഴ്ച നിൽക്കുകയാണെങ്കിൽ നമ്മുടെ എക്സ്റേ എടുത്ത് പരിശോധിക്കേണ്ടി വരും. ചില ആൾക്കാർക്ക് 6 മാസമായ ചുമ, 10 മാസമായ ചുമ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അലർജിയുടെ നിമിത്തം ഇങ്ങനെ ചുമകൾ വന്നുകൊണ്ടിരിക്കുക. എന്നാൽ അലർജി അല്ലാതെയും ചുമ വരാം. ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ അവർ ബീഡിയോ കഞ്ചാവോ ഒക്കെ വലിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എത്ര നമ്മൾ പറഞ്ഞാലും നമ്മുടെ ചുമ മാറത്തില്ല. അപ്പോൾ അവരുടെ എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും. ഈ ബീഡി എന്ന് പറയുമ്പോൾ അതിനകത്ത് നിക്കോട്ടിനും ഒരുപാട് പാർട്ടിക്കിൾസും ഉണ്ട്. ആ പാർട്ടിക്കിൾസ് നമ്മുടെ ശരീരത്തിൽ ചെന്ന് നമുക്ക് ഇറിറ്റേഷനായിട്ട് ചുമ വന്നുകൊണ്ടിരിക്കും. പിന്നെ ചില അമ്മമാരുടെ ചുമ എപ്പോഴും കാണും. അതെന്താണെന്ന് ചോദിച്ചാൽ അവർ അടുപ്പിൻ്റെ അടുത്ത് ഊതുന്നുകൊണ്ടാണ്. അവർക്ക് അന്ന് രാവിലെ തിളപ്പിച്ച ആഹാരം ഒന്ന് പാചകം ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാപ്പിയിട്ട് ഗൃഹനാഥന് കൊടുക്കണമെങ്കിൽ അന്ന് എൻ്റെ അമ്മയൊക്കെ ഒരുപാട് ഓതി കഷ്ടപ്പെട്ടതായിട്ട് ഞാൻ ഓർക്കുന്നു. അവരുടെ ചുമ ചില സമയത്ത് മാറത്തില്ല. ഏതായാലും ഇന്നിപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. പിന്നെ ഈ റോഡ് സൈഡിലിരിക്കുന്നവരെപ്പോഴും ശ്വസിക്കുന്നത് വിഷവായുവാണ്. അത് നമ്മൾ കണ്ണാടി വെച്ചിട്ടുള്ള ഈ റോഡ് സൈഡ് റൂമുകളാണെങ്കിൽ അത്രയും പ്രയാസമില്ല. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇത് സൗണ്ട് പൊല്യൂഷൻ വളരെ കൂടുതലുള്ളതാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഇപ്പോൾ പൊല്യൂഷൻ്റെ ലെവല് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറയണത്. പിന്നെയും ചുമ വരാനായിട്ട് പല കാര്യങ്ങളുണ്ട്. ചില സമയത്ത് മുറുക്കി ചമച്ച് തുപ്പിയാലും അങ്ങനെ വരാം. പിന്നെയും ചെറിയ പനി, ശരീരക്ഷീണം, പിന്നെയും ശരീരം അനീമിക്കാകുക, പിന്നെയും നമ്മുടെ ശരീരം വളരെ ക്ഷീണിച്ച അവസ്ഥയിലൊക്കെ പോവുകയാണ്. ചുമ മാറുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും എക്സ്റേ എടുത്ത് ബ്ലഡ് പരിശോധിച്ച് നമ്മൾ മാൻഡോ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ്, ആ ടെസ്റ്റും ചെയ്ത് നോക്കുക. ഇത് TB അല്ലെന്ന് ഉറപ്പുവരുത്തണം. ചില സമയത്ത് ശ്വാസകോശത്തെ മാത്രമല്ല, ചില ലിംനോഡ്സിനെയും TB ബാധിക്കും. അവിടെ ലിംനോഡ്സ് വല്ലതും ഉണ്ടോ എന്നുള്ളത് നോക്കി ഈ TB ഉണ്ട്. ഈ TB കുറഞ്ഞു വരികയാണെന്ന് എത്ര കൊട്ടിച്ചാലും നമുക്കൊരു കാര്യം അറിയാം, HIV കുറഞ്ഞു വരികയാണ്, എയ്ഡ്സ് കുറഞ്ഞു വരികയാണ്, പക്ഷേ TB കൂടി വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം 6 മാസം അല്ലെങ്കിൽ 1 വർഷമൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ
ഇന്ന് നേരെ വേ എടുക്കുന്ന ഒരു മനുഷ്യൻ പോലും കാണത്തില്ല. അതുകൊണ്ട് ലെവോഫ്ലോക്സാസിൻ, ഡോക്സിസൈക്ലിൻ, സിപ്ലോഫ്ലോക്സാസിൻ ഇങ്ങനെ പലവിധമായിട്ടുള്ള TB ചികിത്സ രംഗത്ത് വന്നിരിക്കുന്ന മരുന്നുകളൊക്കെ പരീക്ഷിച്ചും എടുത്തും പിടിച്ചും നിർത്തിയും നോക്കിയിട്ടും പലപ്പോഴും TB കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇത് രണ്ടുമാണ്. പിന്നെ നമ്മൾ ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. ഈ പുകവലിക്കാർക്ക് ക്യാൻസർ കൂടുതലായിട്ട് വരും, പക്ഷേ പുകവലിക്കാത്തവർക്കും ക്യാൻസർ ഉണ്ട് കേട്ടോ. ചില ആൾക്കാർ പറയും പുകവലിച്ച ക്യാൻസർ വരും, 100% വരും. എല്ലാവർക്കും അങ്ങനെ വരണമെന്നൊന്നുമില്ല. പക്ഷേ പുകവലിക്കാത്ത നല്ല ഡീസൻ്റായിട്ട് ജീവിക്കുന്നതായിട്ടുള്ള ഒരു ദുർസ്വഭാവമില്ലാത്ത ആൾക്കാർക്ക് ലങ് ക്യാൻസർ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും പുകവലി ആയിരിക്കണം ഇരിക്കുക കാരണം. അപ്പോൾ ചുമ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, റോഡ് സൈഡിലെ പുക ശ്വസിക്കുക, പാസി സ്മോക്കിംഗ് ഉണ്ട്. ചില വീട്ടിൽ അപ്പന്മാർ ചുമയ്ക്കും, പിന്നെ അത് ഭാര്യയ്ക്ക് ചുമയാകും, പിന്നെ മക്കൾക്ക് ചുമയാകും. ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ചുമയുണ്ട്. പിന്നെ ക്രോസ് ഇൻഫെക്ഷൻ ചുമയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ ഒരാൾക്കൊരു ചുമ വന്നു കഴിഞ്ഞാൽ 4 പേർക്കും ചുമ വരും. അത് ചിലയിടത്തൊക്കെ കാണുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചുമ വന്നാൽ അത് വെച്ചുകൊണ്ടിരിക്കരുത്. ഏതെങ്കിലും കഫ് സിറപ്പ് കുടിച്ചാൽ ചുമ മാറണമെന്നില്ല. എന്നാൽ ചില സമയത്ത് ചുമ ശ്വാസം മുട്ടലിൻ്റെ കൂടെ വരും. ഒരു കാലത്ത് ശ്വാസം മുട്ടലിൻ്റെ രോഗികൾ മതിലെ പിടിച്ച് തൂങ്ങി ഇരുന്ന് ശ്വാസം വിടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇൻഹേലറൊക്കെ വന്നതിന് ശേഷം, റൊട്ടാഹെയിലർ വന്നതിന് ശേഷം, സ്പേസറൊക്കെ വന്നതിന് ശേഷം ശ്വാസം മുട്ടലൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. നേരെ ശ്വാസം മുട്ടലെന്ന് കുറയുമ്പോൾ വീണ്ടും ബീഡി വലി തുടങ്ങിയാൽ പിന്നെ അവരെ സംരക്ഷിക്കാനായിട്ട് ലോകത്തൊരു ശക്തിക്കും കഴിയത്തില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിന്നൊക്കെ ചുമയുടെ സാധാരണ ഒരുപാട് പേർക്ക് അലർജിയുണ്ട്. 6, 7, 8 വേണം നമുക്ക് ബ്രോങ്കോസ്കോപ്പി ചെയ്ത് നോക്കാം. അങ്ങനെയുള്ള സമയത്തിൽ ഈ എക്സ്റേ എടുക്കുന്ന സമയത്ത് പല സമയത്തും എക്സ്റേ നോർമലായിട്ട് വരും. അങ്ങനെയുള്ള സമയത്ത് MRI എടുക്കുകയോ അല്ലെങ്കിൽ ഈ ബ്രോങ്കോസ്കോപ്പി ചെയ്താൽ നമുക്ക് ഒരു അറ്റം വരെ പോകാൻ പറ്റത്തുള്ളൂ. പക്ഷേ CT ചെയ്ത് കഴിഞ്ഞാൽ, MRI CT ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒളിഞ്ഞ് ഈ ഇരിപ്പുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കാം. ബ്രോങ്കൽ കൊളാപ്സോ വല്ലതും ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാം. ക്യാൻസർ കൊണ്ടോ അല്ലെങ്കിൽ TB കൊണ്ടോ ഉണ്ടാക്കിയിരിക്കുന്ന മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഇപ്പോൾ AFP സ്പ്യൂട്ടം എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് കണ്ടുപിടിക്കണമെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ CD NAT എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. CD NAT ടെസ്റ്റ് ഇപ്പോൾ 100% വ്യക്തമാണ് എന്ന് പറയുന്നു. പക്ഷേ ഞാൻ 100% വ്യക്തമായിട്ടത് കാണുന്നില്ല. കാരണം CD NAT ആണെങ്കിൽ സ്പ്യൂട്ടം തന്നെ വേണം. ചിലർ തുപ്പലെടുത്ത് കൊടുക്കും. 2 പ്രാവശ്യം ടെസ്റ്റ് ചെയ്താൽ മതി എന്ന്. 1 പ്രാവശ്യം ടെസ്റ്റ് ചെയ്താൽ മതി CD NAT. പക്ഷേ ചില ആൾക്കാർ CD NATന് തുപ്പൽ കൊടുക്കും. തുപ്പൽ കൊടുത്താൽ കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ നല്ല ടെക്നീഷ്യന്മാർക്ക് മാത്രമേ AFB സ്പ്യൂട്ടത്തിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ചുമ നിങ്ങൾ നിസ്സാരമായി കാണുന്നത്, ഞാൻ ഈ പറഞ്ഞതിനകത്ത് കുറേ ടെക്നിക്കൽ ടേംസ് വന്നിട്ടുണ്ട്. ഈ ടെക്നിക്കൽ ടേംസ് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ചുമ ഒരു 2 ആഴ്ച, 1 ആഴ്ച കൂടുകയാണെങ്കിൽ കണിശമായി നിങ്ങൾ ഡോക്ടറെ കാണണം. ഇപ്പോൾ പല TBയും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നത് അത് പൾമനറി ട്യൂബർകുലോസിസ് അല്ല, അത് കാലിൽ വരുന്ന TB ഉണ്ട്, നമ്മുടെ വൃഷണത്തിൽ വരുന്ന TB ഉണ്ട്, ഈ വയറിൽ വരുന്ന TB ഉണ്ട്, ലിംനോഡ്സി വരുന്ന TB ഉണ്ട്. ഇതെല്ലാം രണ്ടാണ്. ചില സമയത്ത് ബോൺ TBയൊക്കെ മറ്റൊരു ഇടത്തും TB ഇല്ലാതെ വരുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ വരുന്നു എന്നുള്ളത് ദൈവത്തിനെ അറിയാവൂ. ഈ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം TBയുടെ ഒരു ഐഡിയ കിട്ടിയെങ്കിൽ ഞാൻ സന്തുഷ്ടവാനാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സംശയമുള്ളവരെ വിളിച്ച് ചോദിക്കണം. ഈ വിധത്തിലുള്ള മരുന്നുകൾക്ക് മറുപടി തരാനായിട്ട് എനിക്ക് വളരെ സന്തോഷവും സമൃദ്ധിയുമാണ്. ഇതെന്നെ സഹായിച്ചുള്ള സിസ്റ്റർ മീനി രാജു എന്നുള്ള നന്ദിയും സ്നേഹവും ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Kindly comment, share and like. Thank you.